വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവർക്കും ഫനാസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കിന്ന് ഡിന്നറിന് സ്പെഷ്യലായിട്ട് സിമ്പിളായിട്ട് എങ്ങനെ ഫ്രൈഡ് റൈസും ഡ്രാഗൺ ചിക്കൻ ഉണ്ടാക്കുന്നത് നോക്കാം. സൂപ്പർ ടേസ്റ്റാണ്, സിമ്പിളാണ്, വലിയ പണിയൊന്നുമില്ല. ഡ്രാഗൺ ചിക്കൻ ആണെങ്കിൽ നല്ല എരിവും മധുരവും പുളിയൊക്കെ മിക്സ് ആക്കിയിട്ടുള്ള ഡ്രാഗൺ ചിക്കനും നല്ല അടിപൊളി വെജിറ്റബിൾ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വലിയ പാത്രം തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാൻ നല്ല എളുപ്പമായിരിക്കും. ചെറിയ പാത്രമാണ്, നമുക്ക് അത്രയൊക്കെ മിക്സ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം, വെളിച്ചെണ്ണ ഒഴിക്കരുത് കേട്ടോ അതിലേക്ക്. എന്നിട്ട് 2 ടേബിൾ സ്പൂണ് ഒലീവ് ഓയിൽ നന്നായിട്ട് ചൂടായ ശേഷം ഒരു 3-4 അല്ലി വെളുത്തുള്ളി നല്ല ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ വെളുത്തുള്ളിയുടെ കുത്തലൊക്കെ മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വെളുത്തുള്ളി 2-3 മിനിറ്റ് നേരം വഴറ്റിയ ശേഷം നമുക്കിതിലേക്ക് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾസ് നന്നായിട്ട് ചോപ്പ് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. വലിയ പീസാക്കരുത്. ചോപ്പർ ഉണ്ടെങ്കിൽ അതിൽ ചോപ്പ് ചെയ്താൽ മതി. ഞാൻ ചോപ്പറിലാണ് കേട്ടോ ചോപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. നമുക്ക് നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് ഏതാണെങ്കിലും ഇട്ട് കൊടുക്കുക. ഇതിനൊക്കെ കുറേ വേണമെന്നൊന്നുമില്ല, ഏതെങ്കിലും 1 2 മതി ഫ്രൈഡ് റൈസിന്. അപ്പോൾ ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വലിയ പീസാണെങ്കിൽ നമുക്കത് വേവാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ചോപ്പ് ചെയ്തിടാൻ പറയുന്നത്. പിന്നെ ഞാൻ കുറച്ച് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എല്ലാം വെജിറ്റബിൾസും കുറച്ച് എടുത്താൽ മതി, കൂടണ്ട. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ ആ ഒരു ടേസ്റ്റ് മാറിപ്പോവും. അങ്ങനെ ഒരു 1/4 കപ്പിൻ്റെ അളവിൽ മതിയിട്ടല്ല. ക്യാപ്സിക്കൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാബേജും ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുമ്പോൾ ഫ്രോസൺ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മറ്റ് ഗ്രീൻ പീസ് ആണെങ്കിൽ വേവിച്ചിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ സോയ സോസ് ഒഴിച്ച് കൊടുക്കുക. സോയ സോസിൽ ഉപ്പുള്ളത് കൊണ്ട് ഉപ്പ് നോക്കിയിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. ഇതിലേക്ക് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കുക. അത് 2 ടേബിൾ സ്പൂൺ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്, കൂടരുത്. ഞാനിപ്പോൾ അരി എടുത്തിരിക്കുന്നത് 3 കപ്പ് അരിൻ്റെ അളവാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണാണ് ടൊമാറ്റോ കെച്ചപ്പും സോയ സോസ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കൂടണ്ട, അത്ര മതി. നമുക്ക് വേവിച്ച് വെച്ച നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒന്നിച്ചിട്ട് ഇടരുത്, കുറച്ചായിട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ഒന്നിച്ചിട്ടാൽ നമുക്ക് മിക്സ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ റൈസ് ഇട്ട ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ തവിയിൽ കൊണ്ട് ഇളക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ, കാരണം ഈ അരിയൊക്കെ ഒന്ന് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് കുറച്ച് മെല്ലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് 2 കൈ കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചൂടോടെ നമ്മളുടെ റൈസ് ഇട്ട് കൊടുക്കരുത്, തണുത്ത ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. ചൂടോടെ ഇട്ട് കൊടുത്താൽ അരി നന്നായിട്ട് പൊടിഞ്ഞിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് നേരത്തെ തന്നെ റൈസ് ഉണ്ടാക്കി വെച്ചിട്ട് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇത്ര പണിയുള്ളൂ, സിമ്പിളാണ്, പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റുമാണ്. നമ്മളുടെ റൈസിൻ്റെ വേവൊക്കെ ഒന്ന് കറക്റ്റ് ആണെങ്കിൽ നമ്മുടെ ഫ്രൈഡ് റൈസ് നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ റൈസ് നന്നായിട്ട് ഫ്രൈ ആവുന്നവരെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഫ്രൈഡ് റൈസ്. ഇനി നമുക്ക് ഡ്രാഗൺ ചിക്കൻ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ചിക്കന് ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ നീളത്തിലാട്ടോ പീസാക്കിയിട്ട് കട്ട് ചെയ്ത്. അപ്പോൾ നമ്മുടെ ഡ്രാഗൺ ചിക്കൻ നീളത്തിൻ്റെ പീസാണ് വേണ്ടത്. അപ്പോൾ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം നല്ല തിന്നായിട്ട് നീളത്തിൽ കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഏകദേശം 500 ഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് 1 മുട്ട പൊട്ടിച്ചെടുക്കുക.
ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് സോയാ സോസ് ഒഴിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് ചില്ലി പൗഡറും 1 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എത്രയാണോ ചിക്കൻ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് ഈ പൊടിക്ക് ഉള്ള മാറ്റം വരുത്തണം. ഇനി ഇതിലേക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി. ഇനി ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ചിക്കനും ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആകുന്ന വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാം നല്ല മിക്സ് ആക്കിയിട്ട് ജസ്റ്റ് നോക്കുക. അപ്പോൾ തിൻ കോട്ടിംഗ് ആണ് വേണ്ടത്. തിക്ക് കോട്ടായാൽ നമ്മളുടെ സോസ് ഇതിലേക്ക് മിക്സ് ചെയ്യുമ്പോൾ ചിക്കനിലേക്ക് സോസ് നന്നായിട്ട് പിടിക്കില്ല. അപ്പോൾ തിന്നായിട്ടുള്ള കോട്ടിംഗ് ആണ് വേണ്ടത്. ഓയിൽ നന്നായിട്ട് ചൂടായ ശേഷം നമ്മൾ ഓരോന്ന് ഇതിട്ടിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണം. ഒന്നിച്ചിടരുത്, അപ്പോൾ അതിൻ്റെ കോട്ടിങ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് കുറച്ച് വിട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ചിക്കനൊക്കെ ഒരു സൈഡ് നന്നായിട്ട് മുരിഞ്ഞാൽ മറ്റേ സൈഡ് തിരിച്ചിട്ട് കൊടുക്കുക. നന്നായിട്ട് വേവിച്ചെടുക്കുക ഉള്ളൊക്കെ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് എടുക്കുക. കോട്ടിങ്ങൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും നമ്മുടെ ചിക്കൻ്റെ. ഒരു 10 മുതൽ 15 മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മുടെ ചിക്കൻ റെഡി ആവട്ടോ ഫ്രൈ ചെയ്തിട്ട്. അങ്ങനെ ഓരോ ബാച്ചും നമുക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രാഗൺ ചിക്കൻ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് സോസ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് അപ്പോൾ അതിലേക്കൊരു കപ്പിൻ്റെ 1/3 ഭാഗം 1/3 കപ്പ് സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 1/3 കപ്പ് അതേ കപ്പിൻ്റെ സെയിം അളവിൽ നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് കൂടി ഒഴിച്ച് കൊടുക്കണം. 4 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഞാൻ ഇത്ര അളവെടുത്തത് ഞാൻ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾ കുറച്ച് എടുക്കുന്നെങ്കിൽ ഇത്ര ഒന്നും ആവശ്യമില്ല കേട്ടോ സോസ്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഫ്രൈ ചെയ്ത് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 4 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. വെളുത്തുള്ളി നന്നായിട്ട് വഴണ്ട ശേഷം ഇതിലേക്ക് റെഡ് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക. അതും 1 ടേബിൾ സ്പൂൺ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച സോസ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഈ ടൈമിൽ ജസ്റ്റ് നോക്കുക, പഞ്ചസാര വേണോ, കുറച്ച് മുളക് പൊടി വേണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കുറവുണ്ടോ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. അത് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ നമുക്കതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സോസ് ചിക്കനിലേക്ക് നന്നായിട്ട് പിടിക്കുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വെക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ മൂടി വെക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈസി ആയിട്ടുള്ള ഫ്രൈഡ് റൈസും ഡ്രാഗൺ ചിക്കനും റെഡി ആയിട്ടുണ്ട്. ഈസി അല്ല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, വലിയ പണിയൊന്നുമില്ല. അപ്പോൾ ഗസ്റ്റൊക്കെ വന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റംസാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. അപ്പോൾ എപ്പം പറയുന്ന പോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോക്ക് തൊട്ടടുത്ത് കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിലും ഇഷ്ടമായില്ലെങ്കിലും കമൻ്റ് ഇടാം. അപ്പോൾ വേറൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.